ഈ ഒരു പ്ലേറ്റ് ഫ്രൈഡ് ചിക്കൻ എത്ര രൂപയാകും? ആ വില തന്നെയാണ് ഈ വഴി പോയപ്പോൾ ഇങ്ങോട്ട് ആകർഷിച്ചത്. ഫേമസ് ആയ കുറ്റിപ്പുറം ചോറും മീനിന്റെ അടുത്ത് തന്നെയാണ് ഇവരും. ഈ 4 പീസ് ഫ്രൈഡ് ചിക്കന് വെറും 149 രൂപ. 2 പേർക്ക് സുഖമായി കഴിക്കാം. അതായത് ഒരാൾക്ക് 74 രൂപ. അതായത് ഒരു പീസിന് 37 രൂപ. എന്തുകൊണ്ടും വെർത്തായി തോന്നി. നല്ല കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സമയം ചെലവഴിക്കാം. 2 കാര്യം, ഈ വീഡിയോ എടുത്തിട്ട് 1 മാസത്തോളമായി. വിലക്ക് വല്ല മാറ്റം വന്നോ എന്നറിയില്ല. മറ്റൊന്ന്, റോഡ് പണി നടക്കുന്നതിനാൽ പൊടിയുടെ നല്ല ശല്യവും ഉണ്ട്. ഇനി കുറ്റിപ്പുറം വഴി വരുമ്പോ ബ്രേക്ക് ഒന്ന് ചവിട്ടുക, ഇവിടെ ഒന്ന് കയറുക.